ഹലോ ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. അപ്പോൾ നിങ്ങളവർക്ക് ഇന്ന് ട്രാവലിംഗ് വ്ളോഗൊക്കെ ആയിട്ടാണോ വന്നതെന്ന്? അല്ല, ഇന്ന് ഞാൻ ട്രാവലിംഗ് വ്ളോഗായിട്ടൊന്നും അല്ല നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഒരു ന്യൂജൻ കാക്കക്കൂട് പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ് കേട്ടോ. പണ്ട് കാലത്ത് ചെറിയ ചുള്ളിയൊക്കെ വെച്ച് തൻ്റെ കൂട് നിർമ്മിച്ചിരുന്ന കാക്കകളൊക്കെ അവരൊക്കെ ഇച്ചിരി വ്യത്യാസം വരുത്തി ഇപ്പം കാക്കകൾ കൂട് നിർമ്മിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇതുണ്ടോ, നല്ല നല്ല മെറ്റലുകൾ, അലൂമിനിയം ഉണ്ട്, പിന്നെ ബയാർ ഇതുണ്ടോ, നമ്മുടെ ഫോണിൻ്റെ ഒക്കെ പണ്ട് കാലത്തെ നല്ല ഇതുണ്ട്, നല്ല ഇരുമ്പുള്ള ബയാറുകൾ, പിന്നെ കൊടയുടെ കമ്പി അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതുണ്ട്, ഒരു കൊടയുടെ കമ്പിയാണ് നമ്മുടെ ഇത്. പിന്നെ ഈ റബ്ബറിന്റെ ചിരട്ടയൊക്കെ വെക്കുന്ന കമ്പി, ഇതൊക്കെ വെച്ചാണ് ഇപ്പൊ കാക്കകൾ കൂട് നിർമ്മിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഇതെന്ന് പറയുന്നത് നമ്മുടെ പനയുടെ നാരാണ്, പനയുടെ നാര്. ഈ ഒരു സ്ഥലത്ത് മാത്രമേ കാക്ക, അതായത് മുട്ട ഇടുന്ന ആ സ്ഥലത്ത് മാത്രമേ ഈ പനയുടെ നാര് ഉപയോഗിച്ചിട്ടുള്ളൂ. പണ്ട് കാലത്ത് ഇതും ചുള്ളിക്കമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ കാക്കക്കൂടിനകത്ത് മൊത്തം കമ്പിയാണ് കേട്ടോ. നോക്കിയാൽ മൊത്തം കമ്പി കൊണ്ടാണ്, അലൂമിനിയം കമ്പികൾ. ഇതൊക്കെ എങ്ങനെ കാക്ക ഓടിച്ചെടുത്ത് കൊണ്ടുപോകുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്താണേലും ഒരു ചെറിയ കൗതുകം തോന്നി, അതാണ് നിങ്ങളിലേക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതുണ്ട്, ഇതിനകത്ത് റബ്ബറിൻ്റെ ചിരട്ടയുണ്ട്. പിന്നെ ഞാനൊന്ന് പൊക്കി കാണിക്കാവേ, നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ടു. ഇതുണ്ടോ, ഒരു കാക്ക കൂട് കൂട്ടിയേക്കുന്നതാണ്. ഇത് ഫുള്ള്, ഇതൊരു 1.5 കിലോ വെയിറ്റ് ഉണ്ടാവും ഈ ഒരു സാധനത്തിന് എല്ലാം കൂടി. ഈ കമ്പി നല്ല അലൂമിനിയം കമ്പിയുണ്ട്. ഇത് വീണ്ടും ഒരു ചിരട്ടക്കമ്പിയാണ്. ഇതുണ്ടോ, നല്ല കട്ടിയുള്ള അലൂമിനിയം കമ്പി. എനിക്ക് തോന്നുന്നു ലൈൻ കമ്പിയൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മുടെ ലൈന കറണ്ട് കമ്പിയുടെ പീസുകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊരു കെട്ടുകമ്പിയാണ്. പിന്നെ ഇതൊരു ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ചരടാണ്, നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ചരട്. ഈ ഒരു കമ്പിയുടെ ഒക്കെ ഒരു ടെമ്പർ നോക്കി, വണ്ണം നോക്കി. ഇതുണ്ട്, ഇത് എന്റെ കൈ കൊണ്ട് പോലും ഇതെങ്ങനെ ഇവന്മാര് പൊക്കിയെടുത്ത് കൊണ്ടുവന്നു എന്നുള്ള. ഇത് അത്യാവശ്യം വലിയൊരു പീസാണ്, ഞാൻ ഊരി കാണിക്കാം. ഇതുണ്ടോ ഇത്ര ഉള്ള പീസാണ് കാക്ക പൊക്കിയെടുത്ത് വന്നത്. ഇതൊക്കെ എവിടുന്നേലും ഒക്കെ പൊക്കിയെടുത്ത് കൂടുണ്ടാക്കിയാണ്. നിലവിൽ ഇതിനകത്ത് കാക്കകളൊന്നും ഇല്ലായിരുന്നു. ഇത് കൂട് താഴെ വീണതാണ്. മുട്ടയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എനിക്കൊന്ന് പറന്നു പോയതിന് ശേഷം കൂട് ഉപേക്ഷിച്ച് പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താണേലും ഒരു കൗതുകം തോന്നി, അതാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത്, ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.